ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് വേസ്റ്റായിട്ട് കിട്ടുന്ന കാർഡ്ബോർഡ് വെച്ചിട്ട് നല്ല അടിപൊളി ഒരു വാൾ ഡെക്കോർ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ ഇവിടെ ഒരു കാർഡ്ബോർഡ് പീസ് എടുത്തിട്ടുണ്ട്. ആ കാർഡ്ബോർഡ് പീസിന്മേൽ 3 കിളികളുടെയും അതുപോലെ അതിൻ്റെ ചിറക് പോലെയായിട്ട് ഒരു ചെറിയൊരു ഡിസൈൻ ഇങ്ങനെ വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാദ്യം നമ്മൾ വരച്ചെടുക്കുക. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ കുഞ്ഞു കിളികളിലെയാണ് വരച്ചെടുക്കുന്നത്. കിളികൾ എന്ന് പറയുകയാണെങ്കിൽ അത്രയധികം ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് നമ്മൾ ആ കാണിച്ചിട്ടുള്ള ആ ഒരു രീതിയിൽ ഷേപ്പ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരു കുഞ്ഞു കൊക്കും ഒക്കെ വാലൊക്കെ ആയിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഷേപ്പിൽ നമ്മൾ വരച്ചു കൊടുക്കുക. അങ്ങനെ വരച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ തീരെ കുഞ്ഞു കൂട്ടുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അമ്മമാരോടൊക്കെ പറഞ്ഞിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുപ്പിക്കുക. കാരണം കൈയൊന്നും മുറിയാതെ നോക്കണേ, കത്രികയും കത്തിയൊക്കെ വെച്ചിട്ട് മുറിക്കുമ്പോൾ. അപ്പോൾ അമ്മമാരോട് കട്ട് ചെയ്തെടുക്കാൻ പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ആ 3 കിളികളിലെയും അതിൻ്റെ ചിറകൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് 3 ചിറകുകൾ വെട്ടി വെച്ചിട്ടില്ലേ, ഷേപ്പ് ചിറകുകളുടെ, അത് നമുക്ക് കിളികളുടെ മീതെ ഒന്ന് അറ്റാച്ച് ചെയ്ത് വെക്കണം. അതിനായിട്ട് ഞാനിവിടെ ഫെവിക്കോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫെവിക്കോൾ ഇത് ആ ഒരു കിളികളുടെ സെൻറ്ററിലായിട്ട് മുകൾ ഭാഗത്ത് കുറച്ച് പശ തേച്ച് കൊടുത്തു. എന്നിട്ട് നമ്മൾ ചിറകുകൾ ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കുറച്ചൊന്ന് പൊങ്ങിയിരിക്കുന്ന രീതിയിൽ, ആ ചിറക് പോലെ തോന്നിക്കുന്ന രീതിയിൽ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാ ചിറകുകളും നമ്മൾ ഒട്ടിച്ചു കൊടുത്തു 3 കിളികളുടെയും മീതെ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നത്, അതുപോലെ വേസ്റ്റായിട്ട് കിട്ടുന്ന നമ്മുടെ കാർഡ്ബോർഡൊക്കെ വെച്ചിട്ട് വളരെ പെട്ടെന്ന് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വാൾ ഡെക്കോറാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഈ കിളികൾക്കൊക്കെ പെയിൻറ്റ് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അക്രിലിക് പെയിൻ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അക്രിലിക് പെയിൻറ്റിൽ യെല്ലോ പെയിൻറ്റ് എടുത്തിട്ട് ഞാൻ കിളികളുടെ കൊക്കിനും അതുപോലെ ഓരോ കിളികളുടെയും ചിറകുകളുടെ ഒരു ഔട്ട്ലൈൻ പോലെ, അതുപോലെ തലയുടെ മുകൾ ഭാഗത്തായിട്ട് അങ്ങനെ എനിക്കിഷ്ടമുള്ള രീതിയിൽ ഞാൻ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾ പെയിൻറ്റ് ചെയ്യണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. ഇതുപോലെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ഇഷ്ടത്തിനനുസരിച്ച്, നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇഷ്ടപ്പെട്ട കളറുകൾ നമുക്ക് കിളികൾക്ക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു യെല്ലോ കളറിന് നല്ലൊരു അട്രാക്ഷൻ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചെറിയൊരു ഔട്ട്ലൈൻ പോലെ എല്ലാ കിളികൾക്കും കൊടുത്തത്. അപ്പോൾ ഞാൻ ഒരു കിളിയുടെ 3 കിളിയുടെയും കൊക്കിന് ഞാൻ യെല്ലോ കളർ കൊടുത്തു. പിന്നെ ഒരു കിളിയുടെ ചിറകിൻ്റെ ഔട്ട്ലൈൻ പോലെയും മറ്റൊരു കിളിയുടെ ചിറകിനും തലയ്ക്കും ആ ഒരു ഔട്ട്ലൈൻ കൊടുത്തു, യെല്ലോ ഔട്ട്ലൈൻ. പിന്നെ ഒരു കുഞ്ഞു കിളിയുടെ ചിറകിലൊരു ചെറിയൊരു ലൈൻ പോലെ കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ ഒരു കിളിക്ക് ഓറഞ്ച് കളറാണ് കൊടുക്കുന്നത്. ആ തലഭാഗത്ത് നമ്മൾ യെല്ലോ കളർ അടിച്ചില്ലേ, ആ കിളിക്ക് നമ്മൾ ഓറഞ്ച് കളറാണ് കൊടുക്കുന്നത്. അങ്ങനെ ഓറഞ്ച് കളർ ഇതുപോലെ ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ആ ചിറകിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ആയിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിനെ ഒന്നും കൂടി നിങ്ങൾക്ക് ഭംഗിയാക്കാം കേട്ടോ. ഞാനിപ്പോൾ സിമ്പിളായിട്ട് അടിക്കാൻ പറ്റുന്ന രീതിയിലാണ് കാണിച്ചു തരുന്നത്. ഒരു സിമ്പിളായിട്ടുള്ള ഒരു ക്യൂട്ട് കിളികളിനെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അടുത്ത കിളിക്ക് ബ്ലൂ കളർ കൊടുത്തു. അപ്പോൾ നമ്മൾ ആ യെല്ലോ കളറ് പെയിൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്ന ബ്രഷ് വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു ബ്ലൂ കളറും കൊടുത്തത്. അപ്പോൾ അതിൽ ചെറിയതായിട്ട് യെല്ലോ കളർ ഉണ്ടായിരുന്നുകൊണ്ട് ആ ഒരു ഡബിൾ ഷെയ്ഡ് പോലെ വന്നു കേട്ടോ. ഇങ്ങനെ ഒരു ഡാർക്ക് ബ്ലൂവിൻ്റെയും അതുപോലെ ബ്ലൂവും യെല്ലോയും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കളറ് അതിൻ്റെ വയറുഭാഗത്തൊക്കെ ആയിട്ട് വന്നു. അപ്പോൾ നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. പിന്നെ കുറച്ച് ഡാർക്കായിട്ടുള്ള ബ്ലൂ ചിറകിന് കൊടുത്തു കേട്ടോ. അപ്പോൾ ഒരു ഇങ്ങനെ എന്താ പറയുക, ഒരു മിസ്മാച്ച് കളർ ഇങ്ങനെ കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക അട്രാക്ഷൻ ആയിരിക്കും. പിന്നെ നമ്മുടെ കുഞ്ഞു കിളിക്ക് പിങ്ക് കളറാണ് കേട്ടോ കൊടുക്കുന്നത്. ആ പിങ്ക് കളർ കൊടുത്തിട്ട് ചിറകിൻ്റെ മീതെയും ഞാൻ ആ പിങ്ക് കളർ അടിച്ചു, ആ യെല്ലോൻ്റെ മീതൊക്കെ. അപ്പോൾ ഒരു ലൈറ്റ് ഇങ്ങനെ ഒരു ഷെയ്ഡ് ഇങ്ങനെ വരികയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾക്ക് ഈ കുഞ്ഞു കിളികളിൽ ഇഷ്ടമായോ എന്നുള്ളത് കമൻറ്റ് ബോക്സിലൂടെ ഷെയർ ചെയ്യണേ. പിന്നെ നിങ്ങൾ ഇതുപോലെ വാൾ ഡെക്കറൊക്കെ ചെയ്തിട്ട് നമ്മൾ വീഡിയോസ് ചെയ്യുന്നത് കണ്ട് വാൾ ഡെക്കർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോസ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഹെന്നാസ് ലിൽ വേൾഡ് തന്നെയാണ്. അപ്പോൾ അതിലെ മെസ്സഞ്ചറിലൂടെ അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിലൊക്കെ പോസ്റ്റ് ചെയ്യാം കേട്ടോ ഞാൻ. പിന്നെ നമ്മൾ ബ്രഷിൻ്റെ ബാക്ക് ഭാഗം വെച്ചിട്ട് വൈറ്റ് പെയിൻറ്റ് അതിനെ കണ്ണായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കണ്ണായിട്ട് ഒരു ഡോട്ട് ഇട്ട് കൊടുത്തു. അതിനുള്ള ഒരു ബ്ലാക്ക് ഡോട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയാണ് ആ കണ്ണ് കാണാനായിട്ട്. വൈറ്റ് മാത്രം ഇട്ട് കൊടുക്കുമ്പോൾ അത്രയധികം ഭംഗി ഉണ്ടാവില്ല. ആ വൈറ്റിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു ബ്ലാക്ക് ഡോട്ടും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ കിളിയുടെ കണ്ണൊക്കെ സെറ്റായി കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ 3 ക്യൂട്ട് കിളികൾ. ഇനി നമുക്ക് ഈ കിളികളിനെ ഏതെങ്കിലും ഒരു വള്ളിയുടെ മീതെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു നല്ല ഭംഗിയുള്ള ഒരു റെഡ് വള്ളി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇങ്ങനെ നമ്മൾ ഡ്രസ്സിൻ്റെ മീതെയോ അല്ലെങ്കിൽ
വല്ല നമുക്ക് സാധനം കളർഫുള്ളായിട്ടുള്ള നൂലുകളൊക്കെ കിട്ടില്ലേ, അതൊക്കെ വെച്ചിട്ടായാലും നമുക്ക് അതിൻ്റെ മീതെ ഇത് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഡബിൾ സൈഡ് സ്റ്റിക്കർ വെച്ചിട്ടോ നമുക്കത് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഡബിൾ സൈഡ് സ്റ്റിക്കർ വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുത്തത്. എന്നിട്ട് നമുക്കിത് വാൾസിലൊക്കെ ഹാങ് ചെയ്തിടാം. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള കിളികളിലൊക്കെ കാണുമ്പോൾ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. താങ്ക് യു.